ഹലോ ഗൈസ്, അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങളൊരു ട്രിപ്പ് പോയി. മീൻസ് രാമക്കൽമേട് പോയിട്ട് രാമക്കൽമേട് കണ്ടു കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണോ വേറെ എവിടെയെങ്കിലും പോകണോ എന്ന് ആലോചിച്ച് ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് പോയി നീലക്കുറിഞ്ഞി കണ്ടിട്ട് വരാമെന്ന് പോകുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞി കാണാൻ പറ്റുമെന്ന് ഒരു ഉറപ്പൊന്നുമില്ല. അവിടെ ഇവിടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ചിലർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ക്രെഡിബിലിറ്റി ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ കാണാൻ പറ്റി വരാം. ഇൻ കേസ് അവിടെ ചെന്നിട്ട് നീലക്കുറിഞ്ഞി ഇല്ലായിരുന്ന ഇപ്പം എന്നെ ഒമാരെല്ലാം കൂടെ ഒരു പരിവാക്യാണ്. ശാന്തം പറയാനാണ് സത്യം പറയാൻ നീലക്കുറിഞ്ഞോള്. നമുക്ക് കട്ടപ്പന നെടുങ്കണ്ടം മറ്റേ ഉടുമ്പുചോല വഴി ശാന്തംപാറ എത്താൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ശാന്തംപാറക്കുള്ള യാത്ര തുടങ്ങി. നീലക്കുറിഞ്ഞിയെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെ 12 വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പം എല്ലാവർക്കും എന്നും പോയി കാണാൻ പറ്റുന്ന സംഭവമല്ല, അതുകൊണ്ട് എല്ലാവരുടെയും ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു കാര്യമാണ് ഒന്ന് പോയി നീലക്കുറിഞ്ഞി കാണണമെന്ന്. എസ്പെഷ്യലി എൻ്റെ ഒരു മെയിൻ ബക്കറ്റ് ലിസ്റ്റിലൊരു ആഗ്രഹമായിരുന്നു എനിക്ക് നീലക്കുറിഞ്ഞി എന്തെങ്കിലും ഒന്ന് കാണണമെന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ നീലക്കുറിഞ്ഞി ഉണ്ടായപ്പം ഒന്ന് പോകാൻ പറ്റുമെന്നില്ല പല പല കാരണം കൊണ്ട്. ഇപ്പം ഏതായാലും കിട്ടിയൊരു ചാൻസ് അല്ലേ, ഏതായാലും രാമക്കൽമേട് വരെ പോയി, അതുകൊണ്ട് ഇതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് ഒരു ഒരു ഇതുണ്ടായിട്ട് അങ്ങ് പോയതാണ്. ഈ യാത്ര ഞങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് നെടുങ്കണ്ടം ടു ശാന്തംപാറ ഉള്ള റോഡായിരുന്നു. അടിപൊളി കെയറിങ് ഒക്കെ ആയിട്ടുള്ള നല്ല കിടുക്കൻ വളവുകളൊക്കെ ഉള്ള വഴി, രണ്ട് സൈഡിലും നല്ല കാട് പിടിച്ച് കിടക്കുന്ന തീരത്തോട്ടും വലിയ മരങ്ങളൊക്കെ നല്ല രസമായിരുന്നു. ഓരോ വളവ് ഇരിയുമ്പോഴും നമുക്കൊരു ഒരു ഒരു മനസ്സിനൊരു നല്ലൊരു ഫീൽ കിട്ടുമായിരുന്നു. ആ വഴി ബൈക്കിന് ത്രോട്ടിൽ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം അത് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സന്തോഷമല്ല. അങ്ങനെ ഒരു 10-23 കിലോമീറ്റർ നെടുങ്കണ്ടം പൂപ്പാറ മൂന്നാർ വഴിയെ യാത്ര ചെയ്ത് ശാന്തംപാറ എത്തി. ശാന്തംപാറ എത്തുന്നതിന് ഒരു 1 കിലോമീറ്റർ മുമ്പ് ഒരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. ആ ചേട്ടനോട് ചോദിച്ചു നീലക്കുറിഞ്ഞി അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആ ഫോറസ്റ്റ് ഓഫീസിൻ്റെ സൈഡിൽ കൂടെ മുകളിലോട്ടൊരു വഴിയുണ്ട്, ആ വഴിയെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ശാലോം കുന്ന് എത്താൻ പറ്റും. ശാലോം കുന്നിലാണ് സത്യം പറഞ്ഞാൽ നീലക്കുറിഞ്ഞുള്ളത്. ശാന്തംപാറയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ് ശാലോം കുന്ന്, അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നീലക്കുറിഞ്ഞുള്ളത്. അങ്ങനെ ഞങ്ങൾ ശാലോം കുന്നിലോട്ട് ആ വഴിയെ ഒരു ഓഫ് റോഡ് വഴിയായിരുന്നു, അതിലെ കയറിപ്പോയി. വലിയ ഓഫ് റോഡൊന്നും ഇല്ല, അത്യാവശ്യം ഫോർ വീലർ വണ്ടികൾക്കും അത്യാവശ്യം ഫോർച്യൂണർ അങ്ങനെയുള്ള വണ്ടികൾക്കും പിന്നെ ബൈക്കിനൊക്കെ നന്നായിട്ട് കയറി പോകാൻ പറ്റുന്നൊരു വഴിയാണ്. ചെറിയ കാറുകൾക്ക് കയറിപ്പോയാലും സീൻ വലിയ വിഷയമൊന്നുമില്ല, വല്ല മഴയൊക്കെ പെയ്ത് സീനായാലുള്ളൂ വിഷയം, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കയറി പോകുന്നതിന്. അങ്ങനെ ഒത്തിരി വണ്ടി കയറി പോകുന്നുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ മണ്ണ് വഴി കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ബൈക്കിൽ മണ്ടേ ചെന്നു. മണ്ടേ ചെന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ആദ്യമായിട്ട് നീലക്കുറിഞ്ഞിയാണ് എൻ്റെ എക്സൈറ്റ്മെൻ്റ് ഓടി മോളിൽ ചെന്ന്. ഇനി ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ വീഡിയോ കാണാം. രക്ഷയില്ലാട്ടോ. ഇപ്പം ഞങ്ങൾ അല്ലാണ്ട് അവിടെയാണ് നമ്മൾ വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ നേരെ പോയാൽ ഇപ്പം അവിടെയൊക്കെ പോയി
പക്ഷേ നമ്മൾ ഒരു അവിടെ നിന്ന് വലതുവശത്തോട്ട് കുറച്ച് വരുവാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല നൈസായിട്ട് കിടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷേ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. പെയ്താ പെട്ടുപോ. പിന്നെ കുറെ റീലൊക്കെ എടുത്ത് അങ്ങനെ നൈസാട്ടോ. ഡ്രോണൊക്കെ ഉണ്ടായിരുന്നു, ഡ്രോൺ ഷോട്ട് എടുത്ത് കാണിച്ചു. ഒരു പ്രത്യേക സെറ്റപ്പ് കേട്ടോ, മോള് ഇരുണ്ട് മറ്റേ മഴ പെയ്യാനുള്ള സെറ്റപ്പ് നടുക്കായിട്ട് സൂ വെളിച്ചു. പക്ഷെ അവിടെ നോക്കി മഞ്ഞല്ല കേട്ടോ, അത് മഴ പെയ്ത് പയ്യെ വരുന്നു, മിക്കവാറും പണി കിട്ടും. അപ്പോൾ അവിടെയും മഴ, ഇവിടെയും മഴ, പക്ഷെ അവിടെ മാത്രം വെയിൽ. കൊള്ളാല്ലേ.